എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അതാ നമ്മളുണ്ടല്ലോ, നമ്മുടെയൊക്കെ മക്കൾ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ നമ്മളൊക്കെ അത്യാവശ്യമായിട്ടുള്ള ഒരു ചെടിയാണ് കേട്ടോ ഈ കാണുന്ന ഇരുവേലി എന്ന് പറഞ്ഞൊരു ഔഷധ സസ്യം. അപ്പോൾ നമ്മൾ കുട്ടികൾക്കൊക്കെ ചെറിയ ജലദോഷം ചുമയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ പെട്ടെന്ന് തന്നെ ആൻറ്റിബയോട്ടിക് കൊടുക്കാറുണ്ടല്ലേ. അപ്പോൾ ഈ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നതിന് തൊട്ട് മുന്നേ തന്നെ നിങ്ങളിതാ ഈ ഒരു സാധനം നിങ്ങൾ ഈ ഒരു ചെടി നിങ്ങൾ വീട്ടിൽ നട്ട് വളർത്തുവാണെങ്കിൽ ഉണ്ടല്ലോ, ചെറിയൊരു ജലദോഷം ചുമയൊക്കെ അതിലേക്ക് വരുമ്പോൾ തന്നെ നിങ്ങളിത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്നുള്ള വലിയൊരു നീർക്കെട്ടിലേക്ക് പോകാതിരിക്കും കേട്ടോ. ഇത് നിങ്ങൾ ആ തെറ്റിദ്ധരിക്കേണ്ട, ഇത് നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള ആൻറ്റിബയോട്ടിക്കിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കഫ് സിറപ്പാണ് ഇത്. ഇപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഇത് പനിക്കൂർക്കയല്ലേ എന്ന്. പക്ഷേ ഇത് എന്നെ കൈ പിടിച്ചേക്കുന്നത് പനിക്കൂർക്കയാണ്. പക്ഷേ ഇതാ ഈ കാണുന്ന ഞാൻ ഇപ്പോൾ നിങ്ങളെ വീഡിയോ എടുത്ത് കാണിക്കുന്നത് ഇരുവേലി എന്ന് പറഞ്ഞൊരു ഔഷധ സസ്യമാണ് കേട്ടോ. ചുമക്കൂർക്ക എന്നൊക്കെ അറിയപ്പെടും കേട്ടോ. അപ്പോൾ ഈ പനിക്കൂർക്കയും ചുമക്കൂർക്കയും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ഈ ഒരു തണ്ടിൻ്റെ ഒരു സൈഡിൽ കണ്ടല്ലോ, ഈ ഇരുവേലിക്ക് ഒരു വൈലറ്റ് കളറുണ്ട്. പക്ഷെ നമ്മൾ ഈ ഒരു പനിക്കൂർക്ക നമ്മൾ എടുത്ത് ഒടിക്കുമ്പോൾ ഇങ്ങനെ ശരിക്കും കട്ടിയാണ്, ഒടിഞ്ഞു വരും. പക്ഷേ ഉണ്ടല്ലോ ഇരുവേലിയുടെ ഇലയ്ക്ക് തീരെ കട്ടിയില്ല. പിന്നെ ഈ ഇത്രയും നല്ല ഒരു ഗ്യാസ് മണം ഇല്ല. വേറൊരു സൈസ് നല്ലൊരു സൈസ് ഗ്യാസ് മണമാണ് ഇരുവേലിക്ക്. കണ്ടില്ല, ഇരുവേലിയുടെ ഇലയ്ക്ക് ഒട്ടും തന്നെ കട്ടിയില്ല. തണ്ടിന് ഒരു വൈലറ്റ് കളറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടി നിങ്ങൾ വീട്ടിൽ നട്ട് വളർത്തുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലൊക്കെ നീര് വരുമല്ലോ, നീർക്കെട്ട് നീരൊക്കെ വരുന്ന ടൈമിൽ നമ്മളുണ്ടല്ലോ ഇത് ഒരു 5-8 ഇല പറിച്ചിട്ട് നമ്മളുണ്ടല്ലോ ഉപ്പ് ചേർത്തിട്ട് ഈ നീർക്കെട്ട് നീരൊക്കെ വന്ന ഭാഗത്ത് അരച്ച് പുരട്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഭാഗത്ത് നീർക്കെട്ട് നീരൊക്കെ മാറി കിട്ടും കേട്ടോ. അതുപോലെ നമ്മൾ കുട്ടികൾക്കൊക്കെ വയറുവേദന വരാറുണ്ടല്ലോ, ഗ്യാസ് ട്രബിളൊക്കെ കയറിയിട്ട് നെഞ്ചരിച്ചിലൊക്കെ വന്നിട്ട് ഈ ദഹനക്കുറവൊക്കെ വന്നിട്ട് വയറുവേദനയൊക്കെ വരാറുണ്ടല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സമയത്തുണ്ടല്ലോ നമ്മൾ ഇഞ്ചി ശരിക്കും ഇടിച്ച് പിഴിഞ്ഞിട്ട് നീരെടുത്തിട്ട് ഈ ഒരു ഇതിൻ്റെ നീരും കൂടെ ചേർത്തിട്ട് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ദഹനക്കുറവിൻ്റെതായ ആ വയറുവേദനയും ആ ഗ്യാസ് ട്രബിളൊക്കെ അങ്ങ് മാറി കിട്ടും കേട്ടോ. പിന്നെ നമ്മളുണ്ടല്ലോ ഈ കുട്ടികൾക്ക് ജലദോഷവും പനി ചുമ അതുപോലെ ആസ്മയൊക്കെ വരുന്ന ടൈമിൽ എങ്ങനെയാണ് ഇത് വാട്ടി കൊടുക്കുന്നത് എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ ഉള്ള കുട്ടികൾക്ക് ഇത് എങ്ങനെയാണ് വാട്ടുന്നതെന്നൊന്നും അറിയത്തില്ല. ഇത് വാട്ടി പിഴിയുന്നത് എങ്ങനെയാണെന്ന് കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ഒരു 3 സാധാ നമ്മുടെ പനിക്കൂർക്കയുടെ ലീഫ് എടുത്തിട്ടുണ്ട്, ഒരു 4 നമ്മുടെ ചുമക്കൂർക്ക അതുപോലെ ഇരുവേലിയുടെ ആ ഒരു ലീഫ് എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമ്മൾ വെള്ളം ചെറിയൊരു വെള്ളമൊക്കെ നമ്മൾ ലീഫിലുണ്ടാവില്ല, അതൊന്ന് ചെറുതായിട്ടൊന്ന് കുടഞ്ഞ് കളയാം. മൊത്തത്തിലൊന്നും തൂത്ത് കളയണ്ട കേട്ടോ, കുറച്ചൊക്കെ അതിനകത്ത് ഇരുന്നോട്ടെ. പിന്നെ ഇതുപോലെ പപ്പടം കുത്തിയുടെ ഇത് വെച്ചിട്ട് നമ്മൾ ഗ്യാസിൻ്റെ അടുപ്പിൽ നന്നായിട്ടൊന്ന് കറക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒരു ജസ്റ്റ് 2-3 മിനിറ്റ് നേരം വെച്ചാൽ മതി. ഒത്തിരി നേരമൊക്കെ വെച്ച് കഴിയുമ്പോൾ അത് കത്തി പിടിക്കും. അപ്പോൾ എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഞെക്കി പിഴിഞ്ഞെടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല നാച്ചുറലായിട്ടുള്ള കഫ് സിറപ്പ് കിട്ടും. അപ്പോൾ ചെറിയൊരു ഗ്യാസൊക്കെ ഉണ്ട്, പക്ഷേ ഇതിങ്ങനെ തന്നെ കഴിക്കരുത്. ഇതിൻ്റെ കൂട്ടത്തിലേക്ക് നമ്മൾ കുട്ടികളാകുമ്പം അവർക്ക് പെട്ടെന്ന് ചുമ കുറയാൻ വേണ്ടിയിട്ട് നമ്മൾ തേൻ ചേർക്കുക. സാധാരണ ചെറിയൊരു ചുമയൊക്കെ അതിലൊക്കെ വരുമ്പോൾ തന്നെ നമ്മൾ നാക്കത്തൊക്കെ ചെറുതായിട്ടൊക്കെ തേൻ തൊട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് തൊണ്ടയെടുപ്പും ആ ഒരു ചുമയൊക്കെ മാറി കിട്ടും. എന്ന് പറഞ്ഞ പോലെ ഈ തേൻ ചേർത്തിട്ട് നമ്മൾ ഇരുവേലിയുടെ ഈ ഒരു ഇത് വാട്ടിപ്പിഴിയുക. അത് ഇനിയിപ്പോൾ ഇരുവേലി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് പനിക്കൂർക്ക വാട്ടിപ്പിഴിയട്ടെ, ഇതുപോലെ തന്നെ വാട്ടിപ്പിഴിയാം. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളിത് വാട്ടി കൊടുത്തിട്ട് നിങ്ങൾക്ക് കുറച്ച് തേൻ ചേർത്തിട്ട് നമ്മൾ കുട്ടികൾക്ക് ധൈര്യമായിട്ട് കൊടുക്കട്ടോ. രാവിലെ തന്നെ വെറും വയറ്റിൽ നല്ല കഫക്കെട്ടും ആസ്മ പോലെയൊക്കെയുള്ള നെഞ്ചിലെ കഫമൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ തന്നെ വെറും വയറ്റിൽ കുട്ടികൾക്ക് ഇത് കൊടുക്കുകയാണെങ്കിൽ ശരിക്കും കഫ ഇളകി പോരും കേട്ടോ. അനുഭവമാണ്. അപ്പോൾ ചെറിയൊരു നീർക്കെട്ട് വരുമ്പോൾ തന്നെ ആൻറ്റിബയോട്ടിക് കൊടുക്കാതെ ഇങ്ങനത്തെയൊക്കെ ഉള്ള ചെറിയൊരു ഇരുവേലിയൊക്കെ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. ഈ ഇരുവേലി കൊണ്ട് 2-3 ഉപകാരങ്ങളും കൂടി ഉണ്ട്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു തരാം. പിന്നെ നമ്മളിപ്പോൾ ഈ ഒരു ചുമയുടെ ഇത് നമ്മൾ കുട്ടികൾക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറാനുള്ള ഒരു ടിപ്പ് കൂടെ വേറെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ തിപ്പലിയാണ് കേട്ടോ. എല്ലാ ആയുർവേദ മരുന്ന് കടകളിലും കിട്ടും. ചെറിയൊരു ഇത്തിരി വാങ്ങിച്ചാൽ മതി, നമുക്ക് ഒരുപാടൊന്നും വേണ്ട. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തിപ്പലി വാങ്ങിക്കുക. തിപ്പലി വാങ്ങിച്ചിട്ട് നന്നായിട്ട് പൊടിക്കുക. നന്നായിട്ട് ഈ ചുക്കും നമ്മൾ ഇഞ്ചി നമ്മൾ ഇതുപോലെ നല്ല വേനൽക്കാലത്തൊക്കെ നന്നായിട്ട് ഉണക്കിയെടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ തിപ്പിലി ചേർത്തിട്ട് ഇതുപോലെ പൊടിച്ച് കുറച്ച് കുരുമുളക് കൊണ്ടും കൂടി പൊടിച്ചിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ഇതുപോലെ ജലദോഷവും നീട്ടം ഒക്കെ നല്ലൊരു കഫക്കെട്ട് നെഞ്ചിലെ കഫമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളിടത്തിലും വലിയ കുട്ടികളൊക്കെ ഉള്ളിടത്തിലും ചേട്ടന്മാരും ചേച്ചിമാർക്കും ഒക്കെ ഇതുപോലെ നിങ്ങൾ പൊടിച്ച് വെക്കുകയാണെങ്കിൽ ഇതിലേക്ക് നമുക്ക് കുറച്ച് തേൻ ചേർക്കാം. തേൻ ചേർത്തിട്ട് ഇതുപോലെ നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് ഈ ഒരു രീതി ചെറിയൊരു ഉണ്ടപ്പരുവത്തിലാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നേരെ വായിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കഴിച്ചോളും. അധികം എരിവും ഗ്യാസൊന്നും വരത്തില്ല. അപ്പോൾ നല്ല മധുരം ഉള്ളതുകൊണ്ട് തന്നെ കുട്ടികളത് കഴിക്കാനും ശരിക്കും കഫ ഒളിവ് പോരാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഇരുവേലി കൊണ്ട് നമുക്കുണ്ടല്ലോ, നമ്മൾ കുട്ടികളൊക്കെ ഓടി വീഴുമ്പോൾ ഈ പറഞ്ഞ പോലെ കാലിലൊക്കെ ബ്ലഡൊക്കെ വന്നിട്ട് നിൽക്കാതെ നല്ല ബ്ലഡൊക്കെ വരുന്ന ടൈമിൽ ഇത് നന്നായിട്ട് അരച്ചിട്ട് ആ കുട്ടികളുടെ മുറിവിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ബ്ലഡ് ഇങ്ങനെ വന്നിട്ട് നിൽക്കാതെ വരുന്ന ഒരു ടൈമിൽ പെട്ടെന്ന് ബ്ലഡ് വരൽ നിന്നോളൂ കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ കൈയൊക്കെ മുറിയുന്ന ടൈമിൽ മുട്ടൊക്കെ പൊട്ടി ഓടി വീണ് പൊട്ടുമ്പം നമുക്കിതുപോലെ ജസ്റ്റ് ഒന്ന് അരച്ച് തേച്ചിട്ട് ആ മുറിവുള്ള സ്ഥലത്ത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മുറിവ് പെട്ടെന്ന് ഉണങ്ങും. അതുമല്ല ആ ഭാഗത്ത് ഇൻഫെക്ഷൻ ഒന്നും വരാതിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ മുറികൂട്ടി എന്നും കൂടെ ഒരു പേരുണ്ട്.
പിന്നെ ഈ ഇൻഫെക്ഷൻ വരാതിരിക്കുന്ന ഒരു കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ഈ പഴുതാര അതുപോലെ കുളവി തേനീച്ചയൊക്കെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കടിക്കുന്ന ടൈമിൽ നമുക്ക് ഇതിനകത്ത് ഈ ഒരു ലീഫ് ഒരു 3-4 ലീഫ് എടുത്തിട്ട് കുറച്ച് മഞ്ഞൾ ചേർത്തിട്ട് അത് രണ്ടും കൊണ്ടും കൂടിയിട്ട് അരച്ചിട്ട് ഈ പറഞ്ഞ കുളവി പഴുതാരയൊക്കെ കടിച്ച ഒരു ഭാഗത്ത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗത്തെ വിഷം മാറുകയും ചെയ്യും. പെട്ടെന്ന് ആ ഒരു നീര് വറ്റാനായിട്ടും മുറിവ് ഉണങ്ങാനായിട്ടും വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഈ അമ്മമാർക്കൊക്കെ വാദത്തിൻ്റെതായ വേദനകൾ, കാലുവേദന, മുട്ടുവേദനയൊക്കെ വരില്ല. അപ്പോൾ അങ്ങനെയുള്ള ടൈമിൽ ഇതിൻ്റെ ഒരു 3-4 ലീഫ് പറിച്ചെടുത്തിട്ടുണ്ടല്ലോ, നന്നായിട്ട് അരച്ചിട്ട് നമ്മൾ പച്ചക്കർപ്പൂരം നമ്മൾ അങ്ങാടി ബന്ധനയിൽ വാങ്ങിക്കാൻ കിട്ടും, 10 രൂപ കേട്ടോ. അപ്പോൾ ഈ ഞാൻ കഴിഞ്ഞ ദിവസം കൂടെ വാങ്ങിച്ചുള്ളത് ഞാൻ പറഞ്ഞു, കറക്റ്റ് 10 രൂപ ഉള്ളൂ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് നമ്മൾ നന്നായിട്ട് അരയ്ക്കുക. കർപ്പൂരവും ഇതിൻ്റെ ഒരു 3-4 ലീഫും കൂടെ കൂടിയിട്ടിട്ട് അരച്ചിട്ട് നമ്മൾ ഈ ഒരു വാദമുള്ള സ്ഥലത്ത്, വേദന വരുന്ന സ്ഥലത്ത് നമ്മൾ നന്നായിട്ട് അത് അരച്ച് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ആ വാദമുള്ള സ്ഥലത്തുള്ള നീർക്കെട്ട് മാറാനും വേദന മാറാനും വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഈ മൈഗ്രെയിൻ, തലവേദനയൊക്കെ ഉള്ള സമയത്തും നമുക്കിതുപോലെ തന്നെ കർപ്പൂരം ചേർത്തിട്ട് അരച്ചിട്ട് ആ ഞെട്ടിത്ത് തേക്കുകയാണെങ്കിൽ പെട്ടെന്ന് തലവേദന മാറാനും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ആസ്മ, ശ്വാസമുട്ടൊക്കെ ഉള്ള ടൈമിൽ പ്രായമായ അച്ഛനമ്മമാരൊക്കെ ഉള്ള വീട്ടിൽ നമ്മൾ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ട് നന്നായിട്ട് ഇടിച്ച് പിഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇഞ്ചി ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ചുക്കാണെങ്കിലും മതി. നമ്മൾ ഇതുപോലെ ഇതിൻ്റെ ഒരു ലീഫ് ഒരു 5-6 ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കുക. ഒരു 2 ഗ്ലാസ് വെള്ളമാണ് നിങ്ങൾ തിളപ്പിക്കുന്നതെങ്കിൽ അത് 1 ഗ്ലാസ് ആയിട്ട് നന്നായിട്ടൊന്ന് വറ്റുന്ന രീതിയിൽ, നന്നായിട്ടൊന്ന് ഈ ഒരു സത്ത് ഇറങ്ങുന്ന രീതിയിൽ നിങ്ങൾ തിളപ്പിച്ചിട്ട് ആ വെള്ളം നിങ്ങൾ രാവിലെ വൈകുന്നേരമൊക്കെ ആയിട്ട് അവർക്ക് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ശ്വാസം മുട്ടും നെഞ്ചിലെ കഫമൊക്കെ ഇളകാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ അവർക്ക് മാത്രമല്ല, നമുക്ക് പ്രായം ഇല്ലാത്ത ആളുകൾക്കും കുഴപ്പമൊന്നുമില്ല. അത് കഴിക്കുന്നതിന് വേറെ ഒരു സൈഡ് എഫക്റ്റ് കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ധൈര്യമായിട്ട് കഴിക്കാം. ഇതിൻ്റെ ചെറിയൊരു ഏരം നട്ടാൽ മതി കേട്ടോ. കമ്പ് നട്ടിട്ടുണ്ടെങ്കിൽ ഇത് നിറച്ച് പടർന്ന് പിടിക്കും, പെട്ടെന്ന് ഉണ്ടായി വരും കേട്ടോ. പിന്നെ കുട്ടികൾക്ക് നിങ്ങൾ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ ആ ഒരു അതിൻ്റെ തന്നെ കൂട്ടത്തിൽ തന്നെ ഒരുമിച്ച് കൊടുക്കാതെ സമയ വ്യത്യാസം അനുസരിച്ച് കൊടുക്കുക. അപ്പോൾ രാവിലെ തന്നെ നിങ്ങൾ ഇപ്പോൾ രാവിലെ ആൻറ്റിബയോട്ടിക് കൊടുത്തെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഇത് കൊടുക്കാനായിട്ട്. അപ്പോൾ രാവിലെ ഒരു വൈകുന്നേരം ആകുമ്പോൾ 2 നേരം നിങ്ങളൊന്ന് കൊടുത്ത് നോക്കുക. പെട്ടെന്ന് ചുമ, നെഞ്ചിൽ കഫവും നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ മാറിപ്പോക്കുള്ളൂ കേട്ടോ. പിന്നെ നമ്മളുണ്ടല്ലോ കുട്ടികൾക്ക് മേലുവേദനയും ജലദോഷമോ പനിയൊക്കെ ഉള്ള ടൈമിൽ നമ്മൾ ഇതിൻ്റെ ലീഫ് ഒരു 5-6 എടുത്തിട്ട് നിങ്ങൾ ഇടിച്ചിട്ട് ഈ ഒരു വെള്ളം നമ്മൾ ചൂടാക്കിയിട്ട് ആ ഒരു വെള്ളത്തിൽ നമ്മൾ കുട്ടികളെ കുളിപ്പിക്കുകയാണെങ്കിലും തലയിലൊക്കെ ഉള്ള നീർക്കെട്ടൊക്കെ തലവേദനയൊക്കെ അങ്ങ് മാറി കിട്ടും കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാരിലേക്കും കൂടെ ഒന്ന് ചെയ്ത് എത്തിക്കാം കേട്ടോ. ഒത്തിരി പ്രായമായ ആളുകൾക്കൊക്കെ കൊണ്ട് ഉപകാരപ്പെടും. വാദത്തിനൊക്കെ വളരെ നല്ലതാണ്. ഞാൻ പറഞ്ഞല്ലോ, കർപ്പൂരമൊക്കെ തേച്ചിട്ട് നിങ്ങൾക്കത് തേക്കാം. കാലിന് മുട്ടുവേദനയ്ക്കൊക്കെ വളരെ നല്ലതാണ്, നീർക്കെട്ടൊക്കെ മാറും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വയ്ക്കുക. പിന്നെ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.